ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ചിക്കൻ പോപ്സ് ആണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു 1/4 കിലോ ചിക്കൻ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ബോൺലെസ് ചിക്കനാണ്, എല്ലൊന്നും ഇല്ലാത്ത ചിക്കൻ പീസസ് ആണ്. പിന്നെ നമുക്ക് ഈ ചിക്കൻ പീസസ് കുഞ്ഞതായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി, കാരണം നമ്മുടെ ചിക്കൻ പോപ്സിന് അധികം വലിപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ കുഞ്ഞതാക്കി കട്ട് ചെയ്ത് ക്ലീനാക്കി വെച്ച ചിക്കൻ പീസസ് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ചിക്കൻ പീസസ് എല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, നമ്മളെല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 2.5 ടീസ്പൂണോളം കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ പീസസ് ഇതിൽ മുക്കിയിട്ട് വറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ മുക്കുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ പീസസിന് നല്ലൊരു കോട്ടിങ് കിട്ടും. അപ്പം അത് നമ്മുടെ ചിക്കൻ പീസസിനെ കൂടുതൽ ക്രിസ്പി ആക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു കോട്ടിങ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിൽ തന്നെ ബാക്കിയുള്ള ചിക്കൻ പീസസ് കൂടെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചിക്കൻ ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. ആ പാത്രം ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് വെജിറ്റബിൾ ഓയിലാണ്. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മുടെ ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് ചിക്കൻ്റെ ഒരു ഭാഗം ആയി കഴിയുമ്പോഴത്തേക്കും അതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. കാരണം 2 ഭാഗവും ഒരുപോലെ തന്നെ വെന്ത് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചിക്കൻ പീസസിൻ്റെ ഒരു ഭാഗം വെന്ത് കഴിയുമ്പോഴത്തേക്കും ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും നല്ലപോലെ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. ഇത് മാറ്റേണ്ട ടൈം എന്ന് പറയുന്നത് നമ്മുടെ ചിക്കൻ പീസസിനൊരു ഗോൾഡൻ ബ്രൗണിഷ് കളർ വരുമ്പോഴത്തേക്കും നമുക്കിത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ എല്ലാം പാത്രത്തിൽ നിന്ന് മാറ്റി. ഈ ബാക്കിയുള്ള ചിക്കൻ പീസസ് കൂടി ഈ ഒരു മെത്തേഡിൽ തന്നെ നമ്മൾ വറുത്തെടുക്കുക.
നമ്മൾ ചിക്കൻ പീസസ് എല്ലാം നല്ല പോലെ വറുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചിക്കൻ പീസസിൻ്റെ മേലിലേക്ക് കുറച്ച് സോസ് കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പോപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്ന ഒരു ഡിഷാണ്. അത് ആർക്ക് വേണേലും വളരെയധികം സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഡിഷാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. ബൈ.